ഗൈസ് വെൽക്കം ബാക്ക്. അപ്പോൾ ഞാനിവിടെ ഫിഷിങ്ങിന് വന്നു കേട്ടോ. ഫിഷിങ്ങിന് വന്നേരം നല്ല അടിപൊളി കാഴ്ച എന്ന് വെച്ചാൽ അടിപൊളി കാഴ്ച. ഇത് എൻ്റെ പുറകിൽ ഒരുപാട് കൊച്ചകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. പറക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടെങ്കിൽ പറന്നു പോകുന്നത് ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ എത്ര ഒക്കെ ഉണ്ട്. പറന്ന് വരുന്നുണ്ടെങ്കിൽ കണ്ട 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 എത്ര ഉണ്ടെന്നാ, ഒരുപാടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്തോ ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്. സംഭവം അത് ഇങ്ങനെ പോകുന്നതിനോ മീനുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം കൊച്ചകൾ വന്നിട്ട് നല്ലപോലെ ഫുഡ് അടിക്കുകയാണ്, നല്ലപോലെ ഫീഡ് ചെയ്യാണ്. അതെ, അത് പോകുന്ന വഴിക്ക് മീനുകൾ പൊന്തുകയും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മീനിനൊക്കെ അവർ ഭക്ഷണമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൊച്ചകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് കൊച്ചകളുണ്ട് ഇവിടെ. സംഭവം പറക്കുന്നതാണ് എന്താ രസം. അടിപൊളിയാട്ടോ, അടിപൊളി. അവര് മത്സരിച്ച് കഴിക്കുകയും ചെയ്യുമ്പോൾ എന്നെ കാണുമ്പോൾ പറക്കുകയും ചെയ്യുന്നുണ്ട്. അവർ കൊത്തി കൊത്തി കഴിക്കുന്നുണ്ട്. ഇത് ഇഷ്ടംപോലെ മീനുണ്ടെന്ന് തോന്നുന്നു. കൊത്തി കൊത്തി കഴിക്കുന്നൊക്കെ മീനാ ഇത്ര കൂളായിട്ട് കഴിക്കുന്നേ. നല്ല പോലെ മീനുണ്ടെന്ന് എനിക്കൊന്നേ. അത് പോകുന്നേരോ അത് കയറിയിട്ട് മീൻ ചത്തിട്ട് പൊന്തുന്നതാണ്. എന്താന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഇവർ നല്ലോണം അതിനെ ഭക്ഷണമാക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ കാണുന്നത്. നിങ്ങൾ നേരിട്ട് കാണണേ. ഫോണിൽ നിങ്ങൾക്ക് എത്രത്തോളം കാഴ്ച കിട്ടുന്നുണ്ട് എന്നറിയില്ല. പക്ഷെങ്കിൽ നേരിട്ട് കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നോക്കൂ, അത് വരുന്നുണ്ട്. അതിൻ്റെ അരിയത്ത് നിന്നിട്ട് ഞാൻ കാണിച്ചു തരാം. കേട്ടോ, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പോകുന്ന വഴിക്ക് വന്നിട്ടാണ് ഈ കൊച്ചകൾ ഭക്ഷണമാക്കുന്നത്. നല്ല ചളിയായതുകൊണ്ട് മീനൊന്നും എനിക്ക് കാണുന്നില്ല. പക്ഷേങ്കിൽ കൊച്ചകൾ നല്ലോണം കാണുന്നുണ്ട്, കൊച്ചകൾ നല്ലോണം കഴിക്കുന്നുമുണ്ട്. ഇതത്രയാ എന്താ രസം കാണേ. ഒരു 10-100 കൊച്ച ഉറപ്പായിട്ടുണ്ടോ. 100 കൂടുതലുണ്ട് നിനക്ക് വന്നേ. അടികൂടണ്ട, എല്ലാവർക്കും ഉള്ളതുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.